ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ് കൃപപ്രദായിനേ ഗൗരകഥാ ദാമദയാ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 2ാം ദിവസത്തിലേക്ക് വന്നു. 2ാം അധ്യായമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഇന്നലെ എന്താണ് കണ്ടത്? 1ാം അധ്യായം നമ്മൾ കണ്ടതാണ്. യുദ്ധക്കളത്തില് നിരന്നു നിൽക്കുന്ന ബന്ധുക്കളെയൊക്കെ കണ്ട വേളയില് അർജുനൻ അനുകമ്പ മൂലം വിവശനാവുകയാണ് ചെയ്യണത് അല്ലെ. അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയാണ്. അതിനുശേഷം അങ്ങനെ പറയാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓർമ്മയുണ്ടോ? 5 കാരണങ്ങളാണ് പറഞ്ഞത്. മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവം, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അങ്ങനെ 5 കാരണങ്ങളാണ് യുദ്ധം ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറാൻ തുടങ്ങുകയാണ് അർജുനൻ. അങ്ങനെ വിവശനായിട്ടുള്ള അർജുനൻ വില്ലും ശരവും താഴെ വെച്ചിട്ട് തേർത്തട്ടിലിരുന്നു. അതാണ് നമ്മൾ കണ്ടത്. ഇനി ഈ അധ്യായത്തിൽ നമ്മൾ എന്താ കാണാൻ പോകുന്നതെന്ന് ഒന്ന് ചെറുതായിട്ട് പറയാം. ക്ഷത്രിയ വീര്യം നശിച്ച അർജുനൻ ധർമാധർമ്മങ്ങൾ അറിയാതെ എന്താണ് ചെയ്യേണ്ടത് അല്ലെ, ധർമ്മമേത് അധർമ്മമേത് എന്നറിയാതെ വന്ന വേളയില് ഭഗവാനിൽ ശരണാഗതി ചെയ്യുന്നതാണ് ഇവിടെ. ഭഗവാൻ അതിനുശേഷം അർജുനന് ആത്മതത്വം ഉപദേശിക്കുന്നു ഉണ്ട്. ഈ അധ്യായം മുതലാണ് ഭഗവാന്റെ ഉപദേശങ്ങള് ആരംഭിക്കുന്നത്. എന്താണ്? നശ്വരമാണ് ഈ ശരീരം, പഞ്ചഭൂതാത്മകമാണ് നമ്മുടെ ഈ സ്ഥൂല ശരീരം. അങ്ങനെ ആ നശ്വരമായ ശരീരവും എന്നാൽ അതിനകത്തുള്ള ആത്മാവ് ശാശ്വതനാണ്, നാശമില്ലാത്തതാണ്. നശ്വരമായ ശരീരവും ആ ശാശ്വതനായിട്ടുള്ള ആത്മാവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം വിവരിച്ചുകൊണ്ടാണ് ഉപദേശം ആരംഭിക്കുന്നത്. പുനർജന്മം എന്ന പ്രക്രിയയും പിന്നെ ഭഗവത് പ്രീതിക്കായുള്ള നിസ്വാർത്ഥ സേവനത്തിന്റെ സ്വഭാവവും പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകളും ഈ അധ്യായത്തിൽ നമുക്ക് കാണാം. അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് അല്ലെങ്കിൽ ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് ആത്മാവിനെയും ശരീരത്തെയും അപഗ്രഥിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. സാഖ്യയോഗം, ഗീതാ വിഷയ സംഗ്രഹം എന്ന് പ്രഭുപാദ് ഇതിന് പേരിട്ടു. എന്താണെങ്കിൽ ഈ വരാൻ പോകുന്ന എല്ലാ അധ്യായങ്ങളുടെയും ഒരു സംഗ്രഹം ഈ 2ാം അധ്യായത്തില് ഉൾപ്പെടുന്നുണ്ട്. അതിനാലാണ്. ഹരേ കൃഷ്ണ. ഭഗവാനെ നമ്മൾ സാക്ഷാത്കരിക്കണം അല്ലെ. ഭഗവത് സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പല പേരുകൾ പറയും. അപ്പോ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാല് ഭാഗവതത്തില് ഒരു വരിയുണ്ട്. വദന്തി തത്വവിധിസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദത്തെ. അതായത് പരമസത്യം അല്ലെ ഭഗവാൻ. ആ പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായിട്ടുള്ള 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു എന്നാണ്. ബ്രഹ്മൻ ഇവിടെ ഒരു പ്രകാശം പോലെയാണ് അവർക്ക്. ബ്രഹ്മത്തിനെ സാക്ഷാത്കരിക്കുന്നവർ കാണുക, ഭഗവാൻ ഒരു പ്രകാശം പോലെ ഈശ്വരനെ കാണുക അവര്. ആ ശക്തി, ആ പരമസത്യം അതൊരു പ്രകാശമാണ് എന്ന് ധരിക്കും ബ്രഹ്മൻ, ബ്രഹ്മസാക്ഷാത്കാരം. പിന്നെ പരമാത്മാവ് എങ്ങനെയാണ്? 4 ചതുർഭുജധാരിയായിട്ടുള്ള രൂപത്തിലാണ് പരമാത്മാ സാക്ഷാത്കാരം ഉണ്ടാവുന്നത്. ഭഗവത് സാക്ഷാത്കാരം, ഭഗവാൻ എന്ന രൂപത്തിൽ സാക്ഷാത്കരിക്കുന്നവര് ഭഗവാനെ ശ്യാമസുന്ദര രൂപത്തിലാണ് കാണുന്നത്. അതിനൊരു ഉദാഹരണത്തിലൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മള് രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നത്, സൂര്യകിരണങ്ങൾ കാണുമ്പോൾ, സൂര്യരശ്മികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സൂര്യൻ ഉദിക്കാറായി അല്ലെ. അങ്ങനെ അതാണ് ബ്രഹ്മം എന്നുള്ള അവസ്ഥ. തുടക്കം മാത്രം. അത് കഴിഞ്ഞ് കുറെ കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ്, സൂര്യമണ്ഡലം നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. ഉച്ചയ്ക്കൊക്കെ നല്ല പ്രകാശത്തോട് കൂടിയിട്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നമ്മൾ
അടുത്തേക്ക് പോകുകയാണെങ്കിൽ സൂര്യന്റെ അകത്ത് എന്താണ്? ആദിത്യ ഭഗവാനാണ് അല്ലേ? 7 കുതിരകളെ പൂട്ടിയ ആ തേരിൽ ഇങ്ങനെ ആദിത്യ ഭഗവാൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് ഈ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നുള്ള ആ 3 തരത്തിലുള്ള സാക്ഷാത്കാരത്തിന് പറയാൻ സാധിക്കുക. അപ്പോ ഭഗവാൻ എന്നുള്ള ആ വാക്കിന് എന്തൊക്കെ ഉൾപ്പെടുന്നതാണ്? വ്യാസദേവന്റെ പിതാവായിട്ടുള്ള പരാശര മുനി പറഞ്ഞിട്ടുണ്ട്, 6 കാര്യങ്ങളുടെ റിസോഴ്സസിന്റെ പരിപൂർണതയിലുള്ള ആരാണോ ആ ആളാണ് ഭഗവാൻ എന്നാണ്. എന്തൊക്കെയാണ് അത്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. അതൊക്കെയാണ് സൗന്ദര്യത്തിന്റെ കാര്യത്തില് ഭഗവാൻ കൃഷ്ണൻ അല്ലേ ഇത്ര നമുക്ക് പറയാനില്ല. എന്താ? കന്ദർപ്പകോടി കമനീയ വിശേഷശോഭം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞു. ഒരു കാമദേവന് തന്നെ അതീവ സൗന്ദര്യം. അപ്പൊ അതുപോലെയുള്ള കോടി കാമദേവന്മാരുടെ സൗന്ദര്യം, അതാണ് ഭഗവാൻ കൃഷ്ണന്റെ സൗന്ദര്യം. അതുപോലെ സമ്പത്ത്, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഭഗവാന്റെ അതാണ് അല്ലേ? ഭഗവാനാണ് അതിൻ്റെയൊക്കെ ഉടമസ്ഥൻ. അതുപോലെ കീർത്തി, എത്ര അവതാരങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ആ കീർത്തി ഇപ്പോഴും ഇവിടെ എല്ലാം ഉണ്ട് അല്ലേ? നമുക്കറിയാം, ആരും ഒന്നും മറന്നു പോകുന്നില്ല. അതുപോലെ ശക്തിയുടെ കാര്യം നമുക്കറിയാം. ഒരു സാധാരണ ബാലന് ചെയ്യാൻ സാധിക്കാത്ത പല കാര്യങ്ങളും ജനിച്ച് ഏറെ നാള് കഴിയുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ ചെയ്തത് നമുക്കറിയാം അല്ലേ? പല അസുരന്മാരെ നിഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഗോവർദ്ധനം, 7 വയസ്സുള്ള ഒരു ബാലന് സാധിക്കുന്നതാണോ ഗോവർദ്ധനോദ്ധാരണം? അപ്പൊ ഭഗവാന്റെ ശക്തി നമുക്കറിയാം. ജ്ഞാനം എന്ന് പറഞ്ഞാല് എല്ലാ വേദങ്ങളും ലൂടെയും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. എല്ലാ അറിവും ജ്ഞാനവും വന്നതും ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ജ്ഞാനത്തിന്റെ പരിപൂർണത ഭഗവാനുണ്ട്. പിന്നെ വൈരാഗ്യം എന്ന് പറഞ്ഞാല് പകയല്ല, വിരക്തിയാണ്. ഒന്നിനോടും അറ്റാച്ച്ഡ് അല്ല അല്ലെ? ഇതെല്ലാം ഉണ്ടെങ്കിലും യാതൊന്നിനോടും അറ്റാച്ച്ഡ് അല്ല ഭഗവാൻ. അതാണ് ഈ 6 എണ്ണത്തിന്റെ പരിപൂർണതയുള്ള ആള് ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥമാണ്. അപ്പോ ഇപ്പൊ ഇവിടെ നമ്മൾ എന്താ കാണുന്നേ? അർജുനൻ ആകെ വിഷണ്ണനായി അല്ലേ? അനുകമ്പ മൂലം ഇങ്ങനെ വിഷണ്ണനായിട്ട്. അർജുനൻ ശരിക്കും ആരാണ്? വില്ലാളി വീരനാണ് അർജുനൻ. അപ്പോ അർജുനനെ ഒന്ന് എൻകറേജ് ചെയ്ത് എടുക്കണം അല്ലേ? അതാണ് ഇനി ഭഗവാന്റെ ദൗത്യം. അപ്പോ മുൻ പരീക്ഷകളിലൊക്കെ തിളക്കമാർന്ന വിജയം കൈവരിച്ച ഒരു കുട്ടി 10ാം ക്ലാസ്സിലാണ് വിചാരിക്കുക. അപ്പൊ ഫൈനൽ എക്സാം വന്നപ്പോഴ് വളരെ സങ്കടത്തോടു കൂടി മാതാപിതാക്കളോട് പറയാണ്, എനിക്ക് എല്ലാം മറന്നു പോണു, ഒന്നും എഴുതാൻ കിട്ടുന്നു എനിക്ക് തോന്നണില്ല, എനിക്ക് ഭയം തോന്നുന്നു എന്നൊക്കെ പറയാണ്. അപ്പോ അമ്മയും അച്ഛനും എന്താ ചെയ്യുക? ആ കുട്ടിയോട് ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് വേണ്ടത് അല്ലേ? ഇത്രയും നാള് നീ നല്ല മാർക്ക് വാങ്ങിയതല്ലേ, നിന്നെ കൊണ്ട് പറ്റും എന്ന് പറയുമ്പോ ആ കുട്ടിയുടെ വിഷാദമൊക്കെ മാറുന്നു അല്ലേ? ഇതുപോലെയാണ് മനഃശാസ്ത്രപരമായിട്ട് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുകയാണ്. നിനക്ക് എങ്ങനെ ഇത്ര ശ്രേഷ്ഠമായ ഈ ശ്രേഷ്ഠമല്ലാത്ത കാര്യം നിനക്ക്, അതുപോലെ ദുഷ്കീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ തോന്നുന്നത്, യുദ്ധത്തിൽ നിന്ന് പിന്മാറുക എന്നൊക്കെയുള്ള കാര്യം നിനക്ക് എങ്ങനെ തോന്നി? ഇത്ര നാളും നിന്നെ എല്ലാവരും വാഴ്ത്തി അല്ലേ? അർജുനന്റെ ആ കഴിവുകളൊക്കെ. ഇപ്പൊ നീ ഭീരുവാണോ? ഞാൻ അറിയുന്ന അർജുനൻ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഒന്ന് കുലുക്കി ഉണർത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് കുറച്ചു കഴിഞ്ഞ അഭിമാനക്ഷതമുണ്ടാക്കുന്ന രീതിയിൽ പോലും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ഇപ്പൊ എന്താ ചെയ്യണേ? അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളുമായിട്ട് നിൽക്കുന്ന ആ അർജുനനോടാണ് ഭഗവാൻ പറയുന്നത്, ഈ ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ചേർന്നതല്ല ഇത് നിനക്ക് ദുഷ്കീർത്തിയെ ഉണ്ടാക്കുന്നതാണ്, ആണത്തമില്ലായ്മയാണ് ഇത് എന്ന്. അങ്ങനെ പോലും അഭിമാനക്ഷതം ഉണ്ടാക്കുകയാണ്. അപ്പൊ അർജുനൻ പറയാണ്, എന്താണ്? മഹാത്മാക്കളായിട്ടുള്ള ഗുരുജനങ്ങളെ വധിക്കുന്നതിലും നല്ലത് എനിക്ക് ഭിക്ഷയെടുത്ത് ജീവിച്ചോളാം ഞാന് എന്ന് പറഞ്ഞ്
വിരക്തനായ പോലെ അർജുനൻ സംസാരിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ 7ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഇതൊരു ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകാണ്. ഇപ്പോ പറയാണ്, ഈ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെപ്പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അല്ലെ, ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത് അല്ലെ, ഡിസ്റ്റർബ്ഡ് ആയി ആകെ അർജുനൻ. അപ്പൊ പറയാണ്, എനിക്ക് ആത്മനിയന്ത്രണം പോലും നഷ്ടപ്പെട്ടു. എന്താണ് ഞാൻ നിർവഹിക്കേണ്ട കൃത്യം അതുപോലും എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് എന്താണ് യോജിച്ചത് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും. ഞാനിപ്പോ അങ്ങയെ ഞാൻ എൻ്റെ ഗുരുവായിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്. എന്നെ അങ്ങ് ശിഷ്യനായി സ്വീകരിക്കണം, എന്നിട്ട് ഉപദേശം തരണം എന്ന് പറയാണ്. അപ്പോ ഒരു വ്യക്തിക്ക് ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിയുന്ന വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു ആവശ്യമാണ്. എല്ലാ ശാസ്ത്രങ്ങളും ഇത് പറയുന്നുണ്ട്. അപ്പോ പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ജീവിത പ്രശ്നങ്ങള് നമ്മുടെ ഒക്കെ ജീവിതത്തിൽ വരുന്നത്. നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ പല പല വിഭ്രാന്തികളൊക്കെ വന്നു ചേരുന്നുണ്ട്. അങ്ങനെയുള്ള അവസരത്തില് ആവുന്ന സമയത്ത് നമുക്ക് എന്താ വേണ്ടത്? ശാസ്ത്രസമ്മതമായിട്ടുള്ള ഒരു പരിഹാരം ആണ്. അത് നമുക്ക് ഒരു ആത്മീയ ഗുരുവാണ് അത് നമുക്ക് കാണിച്ചു തരിക, ഒരു മാർഗനിർദ്ദേശം തരിക. അപ്പൊ ഈ മനുഷ്യ ജന്മം നമുക്കറിയാം ഒരു അമൂല്യമായിട്ടുള്ള സ്വത്താണ്. മനുഷ്യജന്മം ശ്രേഷ്ഠമാണ്. നമുക്ക് കൈവന്നിട്ടുള്ള ഈ അവസരം അതെന്തിനു വേണ്ടിയാണ്? ഭഗവാനെ മനസ്സിലാക്കാനാണ്. അതിന് മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ അല്ലെ? അപ്പൊ ഈ അവസരം നമ്മള് വേണ്ട വിധം വിനിയോഗിക്കണം. അപ്പോ അർജുനൻ ഇപ്പൊ മനസ്സിലാവാണ് ഈ അവസരത്തില് ഈ ജീവിതത്തില് ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തൻ്റെ ജ്ഞാനം കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നും ആവില്ല എന്ന് മനസ്സിലാക്കി അർജുനൻ ഭഗവാനില് ശരണാഗതി ചെയ്തു. അർജുനൻ പറഞ്ഞു, അല്ല ഭഗവാൻ പറയാണ് അപ്പോഴ് അർജുനനോട്, നീ ബുദ്ധിമാനാണ് എങ്കിലും ആവശ്യമില്ലാത്തതിനെ ചൊല്ലിയൊക്കെ നീ ദുഃഖിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴ് നീയും ഞാനും ഒക്കെ എക്കാലവും ഉണ്ടായിരുന്നു. ഈ കാണുന്ന രാജാക്കന്മാരും ആരും ഇല്ലാതാവുകയില്ല ഒരിക്കലും എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങള് ആരംഭിക്കാണ്. 13ാമത്തെ ശ്ലോകം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെപ്പറ്റി സംഭ്രമമുണ്ടാവില്ല. നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ് അല്ലെ? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഈ സ്ഥൂല ശരീരം ജഡശരീരമാണ് അല്ലെ? അപ്പോ അതിനകത്ത് ഈ ആത്മാവുണ്ട് അല്ലെ? ആത്മാവ് അല്ലെങ്കിൽ പ്രജ്ഞ, സത്ത, ചൈതന്യം അങ്ങനെയൊക്കെ പല വാക്കുകളിൽ ഉപയോഗിക്കാം അല്ലെ? ആ ആത്മാവ് ഉണ്ടെങ്കിലേ ഈ ശരീരത്തിന് പ്രവർത്തിക്കാനാവുള്ളൂ, ആക്റ്റീവായിട്ട് ഇരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ ഈ പഞ്ചഭൂതാത്മകമായ ശരീരത്തിനകത്ത് അനശ്വരനായിട്ടുള്ള ഒരു ആത്മാവുണ്ട്. നശിക്കില്ല, ആത്മാവിന് ഒരിക്കലും നാശമില്ല. അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ആരെങ്കിലും ആത്മാവിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ? നമ്മുടെ ഋഷിമാര് ധ്യാനത്തിലൂടെ കണ്ടെത്തിയ അറിവാണ്. ഉപനിഷത്തുകളിൽ വിവരിക്കുന്നുണ്ട്. എന്താണ്? ശ്വേതാശ്വേതര ഉപനിഷത്തില് 5:9 പറയുന്നുണ്ട്, ബാലാഗ്രശതഭാഗസ്യ ശതഥാ കൽപ്പിതസ്യ ച ഭാഗോ ജീവസ വിജ്ഞേയ സജാനന്ത്യായ കൽപ്പത്തെ. അതായത് ഈ നമ്മുടെ ആത്മാവിന്റെ വലിപ്പം എത്രയാണെന്നോ, നമ്മുടെ തലമുടിയുടെ ഒരു ഇഴയുടെ അറ്റത്തിന്റെ 10,000-ൽ 1 ഭാഗം മാത്രമാണ് ആത്മാവിന്റെ വലിപ്പം. വെറും ഒരു സ്ഫുലിംഗം മാത്രം അല്ലെ? അങ്ങനെയുള്ള ആത്മാവിനെ കുറിച്ച് തെളിവ് നൽകാനൊന്നും ആരെക്കൊണ്ടും സാധിക്കില്ല. ഇപ്പോ സ്നേഹം
വേദന, അതൊക്കെ എത്രയുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കുമോ ആർക്കെങ്കിലും? അപ്പോ നമ്മുടെ ഋഷീശ്വരന്മാര്, അവർക്ക് ലാബറട്ടറി ഒന്നും ഇല്ല തെളിവ് നൽകാനായിട്ട്. അവരുടെ ലാബറട്ടറി എന്ന് പറഞ്ഞാല് മനസ്സ് തന്നെയാണ്. ഓരോ സയന്റിസ്റ്റ് എന്താ ചെയ്യണേ? ലാബില് പരീക്ഷണ നിരീക്ഷണമൊക്കെ നടത്തിയിട്ടാണ് അല്ലെ ഓരോന്നും കണ്ടുപിടിക്കുന്നത്. ഓക്സിജൻ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് അതൊക്കെ വിശ്വാസമാണ്. അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടല്ല, അതൊന്നും കണ്ടിട്ടില്ല നമ്മള്. ശാസ്ത്രജ്ഞര് അത് കണ്ടുപിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ അതൊക്കെ വിശ്വസിച്ചു അല്ലെ. ഇപ്പോ ഇവിടെ ജീവൻ, ആത്മാവ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ജീവനൊപ്പം മനസ്സും സൂക്ഷ്മ ശരീരവും പിന്നെ അതിന് എല്ലാം കൂടെയാണ് പുനർജന്മത്തിലേക്ക് പോകുന്നത്. അങ്ങനെ പുനർജന്മമുണ്ട് എന്നാൽ ജീവനെ ഒരാളും കണ്ടിട്ടില്ല അല്ലെ, ആരും കാണുന്നില്ല. സ്കാൻ ചെയ്താ കാണോ? ഇല്ല, സ്കാൻ ചെയ്താലും കാണില്ല. ധ്യാനത്തിലൂടെ ഋഷിമാർ കണ്ടെത്തി അനുഭവിച്ചറിഞ്ഞ സത്യമാണ് അല്ലേ. അപ്പോ ജീവന്റെ ഫൗണ്ടേഷൻ നോളജ് എന്ന് പറഞ്ഞാൽ തന്നെ ആത്മാവാണ് ഞാൻ എന്നതാണ്. അതാണ് ഒരു ഗുരു പഠിപ്പിക്കുക ഏറ്റവും ആദ്യം. ഞാൻ സച്ചിദാനന്ദ ആത്മാവാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമാണ്. ഭഗവാനെ മനസ്സിലാക്കാൻ മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ. മൃഗങ്ങൾക്ക് മറ്റ് പല പല കഴിവുകളൊക്കെ ഉണ്ടാവും, എന്നാലോ നാമം ജപിക്കാൻ മനുഷ്യർക്ക് മാത്രമല്ലേ സാധിക്കുള്ളൂ. എന്താണ് പറയണേ? ഈ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ്, ശരീരത്തിന്റെ അകത്തിരിക്കുന്ന ഈ ജീവൻ, ആത്മാവ്, പ്രജ്ഞ എന്നൊക്കെ പറയും അല്ലെ, ചൈതന്യം, ഇത് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമമുണ്ടാവില്ല. അതിന്റെ ഉദാഹരണമായിട്ട് പിക്ചറിലൂടെ കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ജഡശരീരം, അത് അഗ്നി, വെള്ളം, ആകാശം, വായു, പൃഥ്വി, അങ്ങനെ പഞ്ചഭൂതങ്ങൾ നിർമ്മിതമാണ്. എന്നാൽ അതിനകത്തുള്ള ആത്മാവ് അത് നശിക്കാത്ത ഒരു സ്ഫുലിംഗമാണ്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഒരു കുട്ടി ജനിക്കുന്നു. അപ്പോൾ ഒരു സൈക്കിളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ജനിമൃതികളുടെ സൈക്കിള്. ആ കുട്ടി മുട്ടുകുത്തുന്നു അല്ലെ, നടക്കുന്നു, വലുതാവുന്നു, പ്രായപൂർത്തിയായി അല്ലെ, പിന്നെ കുറെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു, പിന്നീട് ക്ഷയിക്കാൻ തുടങ്ങുന്നു, പിന്നീട് ക്ഷയിക്കുന്നു, പിന്നെ മരണം അല്ലെ. അപ്പോ ആത്മാവിന് മാറ്റമില്ല, ശരീരത്തിന് മാത്രമാണ് മാറ്റം സംഭവിക്കുന്നത്. ആത്മാവ് ഒരേപോലെയാണ് എല്ലാ ശരീരത്തിനും, എല്ലാ സ്റ്റേജസിലും ആത്മാവിന് മാറ്റമില്ല. ശരീരം പല പല സ്റ്റേജുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ മരിച്ചു, പിന്നെ വീണ്ടും ജനിക്കുകയാണ്, വീണ്ടും സൈക്കിള് കണ്ടോ, മരണം, വീണ്ടും ജനനം, ജനിമൃതികളാകുന്ന അങ്ങനെ സൈക്കിള്. എപ്പോഴും മനുഷ്യനായി തന്നെ ജനിച്ചോളണം അങ്ങനെയില്ല. അത് വേറൊരു ഉദാഹരണത്തിലൂടെ ഇവിടെ കാണിക്കുകയാണ്. ഇപ്പോ ഒരു വണ്ടി, അത് അത് ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈവർ ആവശ്യമാണ്. അതേപോലെയാണ് നമ്മുടെ ശരീരം പ്രവർത്തനക്ഷമമാവണമെങ്കിൽ അതിനകത്ത് ആ ജീവചൈതന്യം വേണം, ആത്മാവ് വേണം. എന്നാൽ മാത്രമേ നമ്മുടെ അല്ലെ, മരിച്ചവരുടെ കൈയും കാലും ഒന്നും അനക്കാൻ പറ്റില്ല അല്ലെ. അതുപോലെ ഈ ജഡശരീരത്തിന് ഊർജം നൽകുന്നത്, പ്രവർത്തനക്ഷമമാക്കുന്നത് അതിനകത്തെ ആത്മാവാണ് എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ നമ്മുടെ ആത്മാവ് ഇങ്ങനെ 84 ലക്ഷം തരം സ്പീഷീസിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ ജലത്തിലും മണ്ണിനടിയിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. അങ്ങനെ ഏത് ജീവിയായിട്ട് വേണമെങ്കിലും നമ്മുടെ ആത്മാവിന് ജനിക്കാൻ സാധിക്കും. ഏത് ശരീരം വേണമെങ്കിലും നമ്മുടെ ആത്മാവിന് സ്വീകരിക്കാൻ പറ്റും. അത് നമ്മുടെ കർമ്മഫലവും ഭഗവത് ഇച്ഛയും അനുസരിച്ചാണ് നമുക്ക് വേറെ ശരീരം കിട്ടുന്നത്. ഈ ജന്മം അവസാനിച്ചു കഴിഞ്ഞാല് നമ്മുടെ ആത്മാവ് മറ്റൊരു ശരീരം എടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ 84 ലക്ഷം സ്പീഷീസ് ഉണ്ട് ഈ ഭൂമുഖത്ത് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കൂ, വേറൊരു ഉദാഹരണത്തിലൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മാതാജി എന്താ ചെയ്യണേ, ഒരു കൂട് അല്ലെ, പക്ഷിക്കൂടിനെ നല്ല ഗോൾഡ് കളറ് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് നല്ല സുന്ദരമാക്കിയിട്ട് വെച്ചു അല്ലെ. എന്നാലോ അതിനകത്തുള്ള തത്തയ്ക്ക്
ഒന്നും ശ്രദ്ധിക്കാതെ, ആഹാരം ഒന്നും കൊടുക്കാതെ തത്ത ചത്തുപോയി അല്ലെ. ഇവിടെ നോക്കൂ, ഈ പിക്ചറിലാണെങ്കിലോ കൂടൊക്കെ കുറച്ച് മോശപ്പെട്ട കൂടാണെങ്കിലും അല്ലെ, അതിനകത്തുള്ള തത്ത നല്ല സ്മാർട്ടായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലെ. അതുപോലെ നമ്മുടെ ഈ ഭൗതിക ശരീരത്തിനെ, ഈ സ്ഥൂല ശരീരത്തിനെ അല്ല നമ്മൾ പരിപോഷിപ്പിക്കേണ്ടത്, അതിനകത്തുള്ള ആത്മാവിനാണ് പോഷണം വേണ്ടത്. ആ ആത്മാവിനെ എന്താണ് പോഷണം നൽകാൻ എങ്ങനെയാണ് പറ്റുക? നാമജപത്തിലൂടെയാണ് പറ്റുക അല്ലെ. നാമജപം, ഭഗവത് സ്മരണം, കീർത്തനം, അങ്ങനെയൊക്കെയാണ് ഈ ആത്മാവിന് പരിപോഷിപ്പിക്കാൻ സാധിക്കുക. ഇവിടെ വേറൊരു ഉദാഹരണം, അതെന്താണ്? ഇവിടെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴ് നമ്മള് മക്കൾക്ക് എന്താ വാങ്ങിക്കൊടുക്കുക അല്ലെ? 3 ചക്രമുള്ള സൈക്കിൾ കൊടുക്കും. കുറച്ചുകൂടെ വലുതായി 2ാം ക്ലാസ്സിലായപ്പോ അവൻ പറഞ്ഞു എനിക്ക് വേറെ 2 ചക്രമുള്ള സൈക്കിൾ വേണം, അത് കൊടുത്തു. അത് കഴിഞ്ഞ് കോളേജിലായപ്പോഴോ അവൻ പറഞ്ഞു സ്കൂട്ടർ വേണം, അത് വാങ്ങിക്കൊടുക്കുകയാണ്. പിന്നെ കുറേം കൂടെ വലുതായി ജോലിക്കാരനൊക്കെ ആയപ്പോഴ് കാറ് വാങ്ങിക്കുന്നു അല്ലെ. എല്ലാത്തിൻ്റെയും ഡ്രൈവറ് ഒന്നാണ് അല്ലെ. ആ കുട്ടി വലുതായി അങ്ങനെ വണ്ടികൾ വ്യത്യാസപ്പെട്ടു, പക്ഷെ ആള് ഒന്ന് തന്നെയാണ്. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, പക്ഷെ ആത്മാവിന് മാറ്റമില്ല. ഇവിടെയും ഒരു ലൈഫ് സൈക്കിള് കാണിച്ചിരിക്കുകയാണ്. ജനിക്കുന്നു, അങ്ങനെ വളരുന്നു, പിന്നെ കുറെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു, പിന്നീട് ക്ഷയിക്കുന്നു, മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, അങ്ങനെയുള്ള ഒരു ലൈഫ് സൈക്കിളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു ജീവിത ജനിമൃതി ചക്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് 84 ലക്ഷം സ്പീഷീസ് ഉണ്ട് ഇവിടെ. അതിലേത് ഏത് ജീവിയുടെ ശരീരം വേണമെങ്കിലും നമ്മുടെ ആത്മാവിന് സ്വീകരിക്കാൻ പറ്റും. 14ാമത്തെ ശ്ലോകം. മാത്രസ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യാസ്താം തിദിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സുഖദുഃഖങ്ങള്, ദ്വന്ദ്ങ്ങള് ഒക്കെ വരും പോവും ഒക്കെ ചെയ്യും. ക്ഷണികമായിട്ടുള്ള സുഖദുഃഖങ്ങള് ഒക്കെയും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകും അല്ലെ. അതെല്ലാം സഹിക്കാൻ നമ്മൾ പഠിക്കണം. മഞ്ഞുകാലത്തും വേനൽക്കാലത്തും ഒക്കെ നമ്മൾ നമ്മുടെ കർത്തവ്യം ചെയ്യുക തന്നെ വേണം. അപ്പോൾ വൈദിക വിധി അനുസരിച്ചിട്ട് മഞ്ഞുകാലത്തും പ്രാതസ്നാനം ഒഴിച്ചുകൂടാനാവാത്തതാണ്, അത് ചെയ്യുക തന്നെ വേണം. അതുപോലെ വേനൽക്കാലത്താണെങ്കിൽ കുടുംബിനികള് അടുക്കളയിൽ പാചകം ചെയ്യണം അല്ലെ. ചൂടാണ് എന്ന് പറഞ്ഞ് പാചകം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അപ്പോ ഇവിടെ കാണിച്ചിരിക്കുക സുഖം ദുഃഖം രണ്ടും അത് നമ്മൾ സ്ഥിതിക്ഷസ്വ ഭാരത, തിദിക്ഷയോടെ ക്ഷമയോടെ സഹിക്കാൻ നമ്മൾ പഠിക്കണം എന്നാണ്. എല്ലാ ദ്വന്ദ്ങ്ങളും പലതും വന്നു പോകും അല്ലേ. സുഖം ദുഃഖം ജയം പരാജയം മാനം അപമാനം എല്ലാം ഉണ്ടാവും ജീവിതത്തില്. അതൊക്കെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. അപ്പൊ ഇവിടെ പറയുന്നത് ശരീരത്തിനും നാശമുണ്ട്, ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന സത്തയ്ക്ക് നാശമില്ല. അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഭൗതിക ദേഹത്തിന് നാശം ഉണ്ടാവും, പക്ഷെ അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്. ജീവാത്മാവ് കൊല്ലപ്പെടുകയോ മരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല അല്ലെ. കൊല്ലുകയോ ചെയ്യുന്നില്ല, കൊല്ലപ്പെടുകയോ കൊല്ലുകയോ ചെയ്യുന്നില്ല. ഒരു വൃക്ഷത്തിന് പോലും അല്ലെ പല പല കാലത്ത് പല രീതിയിലാണ്. അതെല്ലാം സഹിക്കണം അല്ലെ. ഗ്രീഷ്മം വേനൽക്കാലം ഒക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ശരീരത്തിനും പല പല അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. സുഖം ദുഃഖം ഇതൊക്കെ നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്നാണ്. 20ാമത്തെ ശ്ലോകം.
ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ആത്മാവിന്റെ പ്രത്യേകതകളാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ആത്മാവിന് ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അതെപ്പോഴും അവിടെ ഉള്ളതാണ്. അതിന് പിന്നെ ഒന്നും ജനിക്കേണ്ടതില്ല, ഉണ്ടാവേണ്ടതില്ല, അല്ലേ? അത് നശിക്കാത്തതായതുകൊണ്ട് തന്നെ അതിനെ ആവിർഭവിക്കേണ്ട കാര്യമില്ല. അത് അജനാണ്, ജനിക്കാത്തവനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പോ പരമപുരുഷന്റെ ഭഗവാന്റെ സൂക്ഷ്മ അണുപ്രായങ്ങളായിട്ടുള്ള ആത്മാക്കള് അല്ലെ, ഗുണങ്ങളിൽ പരമാത്മാവിന്റെ പോലെ തന്നെയാണ്. ശരീരത്തിനെന്ന പോലെ അത് മാറ്റങ്ങൾക്ക് വിധേയമല്ല. ശരീരം കുട്ടിയായിരിക്കുന്നു, വലുതായി, അതുപോലെ മാറ്റങ്ങൾ ആത്മാവിനില്ല. അപ്പൊ ശരീരത്തിന് 6 തരം മാറ്റമുണ്ട്, നമ്മൾ കണ്ടു. ഭൂമിയിലേക്ക് ജനനം, വളർച്ച, ചിലതൊക്കെ ചെയ്യുക, പിന്നെ ക്ഷയിക്കുക, പിന്നെ മറയുക, അല്ലെ? ആത്മാവിനോ മരണമില്ല, കാലഭേദങ്ങളില്ല, ശാശ്വതനാണ്, ആദിമനാണ്, അല്ലെ? ആത്മാവിനെ കാണാനാവില്ല എന്നുണ്ടെങ്കിലും അവബോധത്തിന്റെ സാന്നിധ്യം കൊണ്ട് ആത്മാവ് അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലെ? നമ്മൾ ഇവിടെ ഓരോ പ്രവൃത്തി ചെയ്യുന്നതും ആത്മാവുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അല്ലെ? ഒരു നിലയ്ക്ക് പറഞ്ഞാല് ആത്മാവില് ഉണ്ടായി മറയുന്ന ഒരു ഭ്രമമാണ് ശരീരം എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചു നാളത്തേക്ക് ഈ ശരീരത്തിലെ ആത്മാവ് ഉണ്ട്, അത് കഴിഞ്ഞാലോ മറ്റൊരു ശരീരത്തിലാവും ഈ ആത്മാവ് ഉണ്ടാവുക. അതുപോലെയാണ് ജനനം മരണം. അടുത്ത ശ്ലോകം 22. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. വാസാംസി ജീർണാനി, പഴകിയ വസ്ത്രങ്ങളൊക്കെ നമ്മൾ മാറ്റുമല്ലേ? കീറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കില്ല, പുതിയ ഇതൊന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കും. അതുപോലെയാണ് ഈ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഭൗതിക ശരീരം, അല്ലേ? കുറെ ഒരു 60, 70 വയസ്സാവുമ്പോ കണ്ണ് കാണുന്നില്ല, ചെവി കേൾക്കുന്നില്ല, അല്ലേ? കൈയും കാലും ഒക്കെ വേദന, അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ കൊള്ളാത്ത ശരീരമായി, ഭൗതിക ശരീരമായി മാറുക. അതിനെ ഉപേക്ഷിച്ച് ഒരു പുതിയ ശരീരം സ്വീകരിക്കുക, അതാണ് മരണം, അല്ലേ? അപ്പൊ മരണത്തിൽ നമ്മൾ സങ്കടപ്പെടേണ്ടതുണ്ടോ? സന്തോഷിക്കുകയാണ് വേണ്ടത്, അല്ലേ? പുതിയൊരു ശരീരം കിട്ടുകയാണ്, പുതിയതായിട്ട്. അപ്പോ ഇവിടെ നോക്കൂ, അഴുക്കായി, അല്ലേ? വൃത്തികേടായ ഡ്രസ്സൊക്കെ അത് ഉപേക്ഷിച്ചിട്ട് പുതിയ ഒരെണ്ണം വാങ്ങുക, അതാണ് ഈ മരണം. അത്രയേ ഉള്ളൂ. മരണത്തിനെ കുറിച്ചിട്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇതാണ് ഇവിടെ കാണിക്കുന്നത്. 23-ാമത്തെ ശ്ലോകം. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. നയേനം ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രം കൊണ്ട് ഇതിനെ മുറിക്കാൻ പറ്റില്ല. നയേനം ദഹതി പാവക, തീയിന് ഇതിനെ ദഹിപ്പിക്കാൻ പറ്റില്ല. ന ചൈനം ക്ലേദയന്ത്യാപോ, വെള്ളത്തിന് നനയ്ക്കാന് സാധിക്കില്ല. ന ശോഷയതി മാരുത, കാറ്റിന് ഇതിനെ ശുഷ്കിപ്പിക്കാൻ സാധിക്കില്ല. ഏതിനെ? ആത്മാവിനെ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെ? നീ പേടിക്കണ്ട. നീ ഇപ്പോ അസ്ത്രം കൊണ്ട് അവരുടെ ശരീരത്തിന് കേടുവരുത്താൻ സാധിച്ചേക്കാം, പക്ഷേ ആത്മാവിനെ കൊല്ലാനോ നശിപ്പിക്കാനോ ആർക്കും സാധ്യമല്ല. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല എന്ന് പറയാണ്. ആത്മാവ് അനശ്വരനായിട്ടുള്ള ആത്മാവ്. 27-ാമത്തെ ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യേർത്ഥേന ത്വം ശോചിതുമർഹസി.
ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെപ്പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഇവിടെ ജനിച്ചവരെല്ലാവരും മരിക്കണം അല്ലെ, നിശ്ചിതമായിട്ടും മരിക്കണം. മരിച്ചവനോ വീണ്ടും ജനിക്കുകയും വേണം. അതുകൊണ്ട് അത് പരിഹാരമില്ലാത്ത ഒരു കാര്യമാണ് അല്ലെ. അനിവാര്യമായിട്ടുള്ള നിന്റെ കർത്തവ്യം ഉണ്ടല്ലോ, ക്ഷത്രിയ ധർമ്മം, യുദ്ധം ചെയ്യുക ശത്രുക്കളോട് അല്ലെ, ധാർമ്മികമായിട്ടുള്ള യുദ്ധം ചെയ്യുക. അതിനെപ്പറ്റി നീ വേറെ ഒന്നും ഓർത്ത് വ്യസനിക്കേണ്ടതില്ല. നിന്റെ കർത്തവ്യം ചെയ്യുന്ന വേളയില് ചിലപ്പോ ചിലരെയൊക്കെ ഹനിക്കേണ്ടതായിട്ട് വന്നേക്കാം, പക്ഷെ അതൊന്നും ഓർത്ത് നീ വ്യസനിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ ഉപദേശിച്ചു. അപ്പൊ ഇവിടെ എന്താ കൊടുത്തിരിക്കണേ? ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ നോക്കൂ. ഒരാള് വെള്ളത്തിൽ മുങ്ങിച്ചാവാൻ തുടങ്ങാണ്. അപ്പൊ നമ്മള് ഈ ലൈഫ് ജാക്കറ്റിനെ എടുത്തുകൊണ്ട് വന്നാ മതിയോ? ലൈഫ് ജാക്കറ്റ് ആണോ രക്ഷിക്കേണ്ടത്? ഇയാളെയാണ് രക്ഷിക്കേണ്ടത് അല്ലേ? അതുപോലെ ഇപ്പോ യുദ്ധത്തില് ഒരാൾ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാല് ആളുടെ ശരീരത്തിന് മാത്രമാണ് നാശം സംഭവിക്കണത്, ആത്മാവിന് ഒരു നാശവും സംഭവിക്കില്ല. ആത്മാവിനെ നശിപ്പിക്കാൻ ഒരു ശക്തിക്കും ആവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ജീവിതത്തില് താൻ ചെയ്ത കർമ്മങ്ങൾ അനുസരിച്ചിട്ടാണ് ഒരാൾക്ക് ജന്മം എടുക്കേണ്ടി വരുന്നത്. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോഴോ അടുത്ത ജന്മം എടുക്കാനായിട്ട് മരിക്കുകയും വേണം. അതാണ് ഇവിടെ ഇപ്പോ നടന്നുകൊണ്ടിരിക്കണ ആ ജനിമൃതികളാകുന്ന ഈ ചക്രം എന്ന് നമ്മൾ കണ്ടത്. 30ാമത്തെ ശ്ലോകം. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാൽ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി എന്ന് പറഞ്ഞാല് ദേഹത്തിൽ വസിക്കുന്ന സത്ത, അത് അനശ്വരനാണ്. ഈ ദേഹി നാശമില്ലാത്തതാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും വ്യസനിക്കേണ്ടതില്ല അല്ലെ. ഈ ജീവനുകള് ഇപ്പോ പിതാമഹനാണ്, പൂജനീയരായ ഗുരുക്കന്മാരാണ്, ബന്ധുക്കളാണ് എന്നൊന്നും ഓർത്ത് നീ വ്യസനിക്കേണ്ടതില്ല. ഭാരത എന്നാണ് ഇവിടെ വിളിക്കുന്നത് അല്ലെ. നീ ഇത്രയും ശ്രേഷ്ഠൻ ആണ്, മഹിമയുള്ള ആളാണ്, എന്നിട്ട് നീ ഇങ്ങനെ വിഷാദം നിനക്ക് യോജിക്കുന്നതല്ല എന്ന്. ഒരു പ്രവൃത്തി പാപപുണ്യമാവുന്നത് എങ്ങനെയാണ്? ബാഹ്യപ്രവൃത്തി കൊണ്ടല്ല, മനോഭാവം, ആറ്റിറ്റ്യൂഡാണ് പാപപുണ്യങ്ങൾക്ക് കാരണമാവുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഡോക്ടർ കത്തി ഉപയോഗിക്കുന്നുണ്ട്, സർജൻ അല്ലെ, സർജറി ഒക്കെ ചെയ്ത് ഒരു രോഗിയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഒരു കള്ളൻ ഒരു കത്തി ഉപയോഗിക്കുമ്പോഴോ അതൊരാളെ അപായപ്പെടുത്താനുള്ളതാണ് അല്ലെ. അപ്പൊ ആറ്റിറ്റ്യൂഡാണ് പാപപുണ്യങ്ങൾക്ക് കാരണമാവുന്നത്. മറ്റൊരു ഉദാഹരണം നോക്കിയാല് ഒരു യുദ്ധത്തില് ഒരു സോൾജിയർ ശത്രുവിനെ കൊല്ലുന്നുണ്ട് അല്ലെ, അത് അയാൾക്ക് അംഗീകാരം കിട്ടുകയാണ് ചെയ്യുക അല്ലെ. പക്ഷെ അതേ തോക്ക് ഉപയോഗിച്ചിട്ട് അയാൾ നാട്ടിൽ വന്നിട്ട് മറ്റൊരാളെ വെടിവെച്ചാലോ അത് കുറ്റകരായി അല്ലെ. അതാണ് ഓരോ പ്രവൃത്തി പാപപുണ്യമാവണത് മനോഭാവം നോക്കിയാണ് എന്ന്. അപ്പൊ ഇവിടെ അർജുനന് ഇപ്പൊ ഇവിടെ ചെയ്യാനുള്ളത്, ക്ഷത്രിയനായ അർജുനന് ധാർമ്മികമായ യുദ്ധം ചെയ്യാം എന്നാണ് ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുന്നത്. 37ാമത്തെ ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം. നീ ഇപ്പൊ അഥവാ കൊല്ലപ്പെട്ടു വിചാരിക്കുക, നീയാണ് കൊല്ലപ്പെട്ടത് എന്നുണ്ടെങ്കിൽ നിനക്ക് വീരസ്വർഗം കിട്ടും. ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം. ഇനിയിപ്പോ ജയിച്ചു വെച്ചാലോ, ജയിച്ചു എന്നുണ്ടെങ്കിൽ നിനക്ക് രാജ്യം കിട്ടും, രാജ്യം ഭരിക്കാം. തസ്മാദുത്തിഷ്ഠ കൗന്ദേയ, അതുകൊണ്ട് നീ എഴുന്നേൽക്കൂ. കൗന്ദേയ എന്നാണ് വിളിക്കുന്നത്, കുന്തിപുത്ര എന്നാണ് അർജുനനെ വിളിക്കുന്നത് അല്ലെ. എത്ര പ്രതികൂല സാഹചര്യങ്ങളിലും അല്ലെ കരുത്തോടെ നിന്ന അമ്മ കുന്തിദേവി, ആ കുന്തിദേവിയുടെ മകനാണ് നീ, കൗന്ദേയ എന്ന് പറയുന്നത്. അവിടെ യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ച് നീ എഴുന്നേൽക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഇവിടെ കാണിച്ചിരിക്കുന്നു അല്ലെ. ഒന്നുകില് വീരസ്വർഗം
ആരെങ്കിലും ഹനിക്കുകയാണ് വിചാരിച്ച, അതല്ല ജയിച്ചു എന്നുണ്ടെങ്കിൽ ഇതാ രാജ്യത്തിന്റെ ആധിപത്യം കിട്ടും. 38 സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അല്ലേ? പാപപുണ്യമാവുന്നത് ആറ്റിറ്റ്യൂഡ് അനുസരിച്ചാണ് എന്ന് മുമ്പ് പറഞ്ഞു. അപ്പൊ ഈ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം നീ നോക്കണ്ട. സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. ചിലപ്പോ നീ ജയിച്ചേക്കാം, ചിലപ്പോ നിന്നെ വധിച്ചേക്കാം, രണ്ടും ആവാം, അല്ലേ? അപ്പൊ അതൊന്നും ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല എന്ന് പറഞ്ഞു കൊടുത്തു. എന്ത് ചെയ്യുന്നതും ഭഗവാന് വേണ്ടിയിട്ടാവണം നമ്മള്. അത് ദിവ്യമായിട്ടുള്ള അവബോധം എന്നാണ് അതിനെ പറയാ. അപ്പോ നശിക്കാത്തത് സത്യമായിട്ടുള്ള ഒന്നേ ഉള്ളൂ ഈ ലോകത്തില്, അത് ഭഗവാനാണ് എന്നറിഞ്ഞ് നമ്മൾ കർമ്മം ചെയ്യണം എന്നാണ്. 40-ാമത്തെ ശ്ലോകം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. കുറച്ചു മാത്രം നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്നതാണ്. ഇവിടെ എന്താ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്ന പിക്ചർ നോക്കൂ. രാമരാവണ യുദ്ധം നടക്കുന്ന വേളയില് സേതു നിർമ്മിക്കാൻ, അല്ലെ, പാലം നിർമ്മിക്കാനായിട്ട് ഈ എല്ലാവരും, അല്ലെ, വാനരപ്പട എല്ലാവരും കല്ലുകളും ഒക്കെ പെറുക്കി കൊണ്ടുവന്ന് ഇടുകയാണ്. അപ്പോഴ് ഒരു അണ്ണാരക്കണ്ണൻ ചെറിയത്, അല്ലെ, മണ്ണിലൊക്കെ നനഞ്ഞിട്ട് വന്ന് മണ്ണിലൊക്കെ ഉരുളും. അപ്പൊ മേലൊക്കെ മണ്ണ് പറ്റി പിടിക്കും. വീണ്ടും അവിടെ പാലം പണിയണോടത്ത് ചെന്നിട്ട് കിടന്ന് ഉരുളുമ്പോ ആ മണ്ണൊക്കെ അവിടെ വീഴും, അല്ലെ? ഒരു കുഞ്ഞു കല്ലൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ഇടും. എന്നാലോ ഹനുമാൻ സ്വാമിയോ വലിയ വലിയ പർവ്വതങ്ങളാ കൊണ്ടുപോയി ഇടുന്നത്, അല്ലേ? അപ്പോ അങ്ങനെ ഡിസ്റ്റർബൻസ് ആവും. ഇവരുടെ കാലിന്റെ അവിടെയൊക്കെ വരികയാണ് അണ്ണാരക്കണ്ണൻ. അപ്പൊ അതിനെ തട്ടിക്കളയും നിസ്സാരനാക്കിയിട്ട്. പക്ഷെ ഭഗവാൻ അത് മനസ്സിലാക്കും, അല്ലെ? സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ, കുറച്ചേ നമ്മൾ ചെയ്തുള്ളൂ എങ്കിലും, ഭഗവത് അർപ്പണമായിട്ട് കുറച്ച് കർമ്മമേ നമ്മൾ ചെയ്തുള്ളൂ എങ്കിലും അത് വലിയ ഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ ഒരു പിക്ചർ നോക്കൂ. ഒരു എലി, ഒരു കുട്ടി എലി, അതിനൊരു ചെറി കിട്ടുകയാണ്. അതൊക്കെ കഴിച്ചു വിശന്നിരിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചു. പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോഴ് ഒരു ക്ഷേത്രത്തിന് മുന്നിലെ ഒരു നെയ്വിളക്ക് കത്തിക്കൊണ്ടിരിക്കുക. ഓറഞ്ച് കളറിലാ കത്തുന്നെ. അപ്പൊ വിചാരിച്ചു ഇത് വേറൊരു ചെറിയ പഴാണ് വിചാരിച്ചിട്ട് അതില് ഓടിച്ചെന്ന് അത് കടിക്കാൻ നോക്കുകയാണ്. അപ്പോഴ് ആ ചൂടുള്ള നെയ്യായിരുന്നു അതിൽ കിടന്നിരുന്നേ. അത് മുഴുവൻ മേലേക്ക് മറിഞ്ഞു. അതിന് വേദന കൊണ്ട് അത് പൊളഞ്ഞ്, അല്ലെ, അവിടെ കിടന്നിങ്ങനെ. അപ്പോ നമസ്കരിക്കുകയാണ് എന്നാ ഭഗവാൻ വിചാരിക്കണേ. അങ്ങനെ അതിന് മോക്ഷം കൊടുക്കാണ്. അപ്പൊ സ്വല്പം ചെയ്താലും മതി ഭഗവാനായിക്കൊണ്ട്, അല്ലെ? ഭഗവാൻ അത് വലിയ കാര്യമായിട്ട് അംഗീകരിക്കും. 41-ാമത്തെ ശ്ലോകം. വ്യവസായാത്മികാ ബുദ്ധിരേകേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. വ്യവസായാത്മികാ ബുദ്ധി നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒന്നാണ്. വ്യവസായാത്മികാ ബുദ്ധി. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാവും. ലക്ഷ്യവും ഒന്ന് മാത്രം. ഗുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ബുദ്ധിയോഗത്തിനെ പറ്റിയിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇന്ദ്രിയ തൃപ്തി കാക്ഷിക്കാതെ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് ശ്രേഷ്ഠമായ കർമ്മങ്ങൾ എന്ന് പറഞ്ഞു കൊടുക്കാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ദ്രിയം നല്ലതൊക്കെ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ നല്ലത് കേൾക്കാൻ, നല്ലത് കഴിക്കാൻ വേണ്ടി, നമ്മുടെ മാത്രം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ചെയ്യേണ്ടത്. ഭഗവാന്റെ ഹിതത്തിനനുസരിച്ചാണ് ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാനാണ് നമുക്ക് എല്ലാം തന്നിട്ടുള്ളത്, അല്ലെ? ഇവിടെയുള്ള ഒന്നും നമ്മുടെ സ്വന്തമല്ല, എല്ലാം ഭഗവാന്റേതാണ് എന്നറിയണം. കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് വിശിഷ്ടമായിട്ടുള്ള കർമ്മങ്ങള്. അതാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ഫലം നൽകുന്നത്. ആധ്യാത്മികത, ആത്മീയത എന്നുള്ളതിന് തുടർച്ചയുണ്ട്. ഈ ജന്മം നമ്മൾക്ക് കുറച്ച് ചെയ്യാൻ സാധിച്ചുള്ളൂ എങ്കിലും
പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ജന്മം അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ തിരക്കഥകള് ഒന്നും നമുക്കറിഞ്ഞുകൂടാ. ഭഗവാൻ എല്ലാം അറിയാം അല്ലെ. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, അത് ഓരോരുത്തരുടെയും ഓരോ ജീവികളുടെയും ഭഗവാൻ അറിയാം, നമുക്കറിഞ്ഞുകൂടാ. ഇപ്പോ ഒരു ഉദാഹരണം പറയട്ടെ. ഒരു മിടുക്കനായിട്ടുള്ള ഒരു ഡോക്ടർ ഉണ്ട് വിചാരിക്കുക. ഏറ്റവും ഉന്നത ക്വാളിഫിക്കേഷൻസ് ഒക്കെ നേടി മിടുക്കനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോട് ഇന്റർവ്യൂ ഒക്കെ നടത്തും അല്ലേ. എങ്ങനെ ഈ നിലയിലെത്തി, ആ വന്ന പിന്നിട്ട വഴികളെ കുറിച്ചൊന്ന് പറയൂ എന്നൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന വേളയിൽ പറയും അല്ലേ. ഞാനിങ്ങനെ ടൈം ടേബിൾ ഉണ്ടാക്കി പഠിച്ചു, ലക്ഷ്യത്തിലെത്താൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്തു. ശരിയാണ്, അതൊക്കെ വേണം, അതൊക്കെയും ചെയ്തു. പക്ഷേ എല്ലാത്തിനുപരിയായിട്ട് ഈശ്വര സങ്കല്പം അവിടെ നടപ്പാക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. അല്ലെങ്കിൽ എല്ലാവരും ഡോക്ടർ ആവുന്നില്ല അല്ലേ. അപ്പോ ഈ ഭഗവാന്റെ സങ്കല്പം അവിടെ നടപ്പാവുകയാണ് ചെയ്യുന്നത്. കൂട്ടത്തില് നമ്മളുടെ പ്രവർത്തനവും അവിടെ ഉണ്ടാവണം. അപ്പൊ അങ്ങനെയാണ്. അപ്പോ ഈ പ്രത്യക്ഷ പ്രപഞ്ചം, ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ ലൗകിക ലോകം ഉണ്ടല്ലോ, ഭൗതിക ലോകം ഉണ്ടല്ലോ, അത് നമ്മൾ കാണുന്ന ഈ ലോകം, അതാണ് പ്രത്യക്ഷ പ്രപഞ്ചം. അതിന്റെ മൂല സ്രോതസ് ഭഗവാനാണ്. ശ്രേഷ്ഠമായിട്ടുള്ള ആ ഒന്നില്, ഭഗവാനില് ഉറച്ച മനസ്സുണ്ടാവണം നമുക്ക്. അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയണത്. അതാണ് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത. അപ്പൊ സത്യമായതിനെ അനുഭവിച്ചറിയുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോഴേ നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണത ഉണ്ടാകും എന്നുള്ള ആ ദൃഢ വിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയണത്. അങ്ങനെ ഒരു ദൃഢനിശ്ചയമില്ലാത്ത ഒരാളുടെ ബുദ്ധി അത് പല ബഹുശാഖകളായിട്ടായിരിക്കും. ഇതാണോ ശരി, അല്ല മറ്റേതാണോ ശരി, അങ്ങനെ ഒന്നിലും ഒരു ഉറച്ച വിശ്വാസം അവർക്ക് ഉണ്ടാവണില്ല. അപ്പോ കൃഷ്ണൻ ആണ്, ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ആ ശ്രേഷ്ഠമായ ഒന്നിൽ മനസ്സുറപ്പിക്കുക. അങ്ങനെ ആ കൃഷ്ണാവബോധത്തിലൂടെ ജീവിതത്തിന്റെ പരിപൂർണത ഉണ്ടാവും എന്നുള്ള ആ ദൃഢനിശ്ചയം ഉണ്ടല്ലോ, ദൃഢവിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയണത്. ഹരേ കൃഷ്ണ. എപ്പോ നമ്മുടെ മനസ്സ് ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുവോ, അപ്പോഴാണ് അയാള് ദിവ്യ അവബോധം കൈവരിക്കുന്ന ആളാവുന്നത് എന്നാണ്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഏകാന്തത, ഏകാഗ്രത ഒക്കെ വേണം അല്ലേ. ഇത് രണ്ടും വേണം. ഇവിടെ അർജുനനെയാണ് കാണിച്ചിരിക്കുന്നത്. താഴെയുള്ള വെള്ളത്തിൽ നിഴല് നോക്കിയിട്ട് മുകളിലേക്ക് അമ്പെയ്യുന്ന അർജുനൻ അല്ലേ. 44-ാമത്തെ ശ്ലോകം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ആർക്കൊക്കെയാ ഉണ്ടാവാത്തത്? ഭഗവാനെ സേവിക്കാൻ ആർക്കൊക്കെയാ സാധിക്കാത്തത് എന്നാണ് പറയുന്നത്. ഭൗതിക സുഖങ്ങളിലെ ആസക്തിയുള്ളവർക്ക്, അതുപോലെ ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളിൽ പരിഭ്രാന്തരായവർക്ക് ഒന്നും ഭക്തി ചെയ്യാൻ സാധിക്കില്ല. ഈശ്വരോപാസന ഭൗതിക സുഖങ്ങൾക്കായിട്ടല്ല, നമ്മളെ ഈശ്വരോന്മുഖമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരോപാസന ചെയ്യേണ്ടത്. ഇപ്പോ നമ്മൾ അക്ഷരം പഠിക്കുന്നുണ്ട് അല്ലേ. കുട്ടിയായുമ്പോ 1-ാം ക്ലാസ്സില് അക്ഷരം പഠിക്കുക, അതാണോ പരമലക്ഷ്യം? അല്ല. വാചകങ്ങള് ഒക്കെ അറിയണം, എന്നിട്ട് ജ്ഞാന സമ്പാദനത്തിന് വേണ്ടിയാണ് അല്ലേ. അതല്ലാതെ ഈ അക്ഷരം പഠിച്ച് അവിടെ നിൽക്കുക. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണേ? പണ്ട് മുതലേ ക്ഷേത്രത്തിൽ പോകും അല്ലേ. ക്ഷേത്രത്തിൽ പോണു, അങ്ങനെ തൊഴണു, വഴിപാടൊക്കെ ചെയ്യണു, പോരണു. അവിടെ നിന്ന് നമുക്കൊരു പുരോഗതി ഉണ്ടാവണില്ല അല്ലേ. ജ്ഞാനം സമ്പാദിക്കാൻ സാധിക്കണില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കണില്ല. ആ ഭഗവാന്റെ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ സ്റ്റാറ്റസ്, ഭഗവാന്റെ സ്ഥാനം എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. അതിനൊക്കെ നമ്മൾ ഭഗവാന്റെ ശാസ്ത്രം ഒക്കെ പഠിക്കണം. അപ്പോഴാണ് നമ്മൾ ഭഗവാന്റെ ആ സർവേശ്വരത്വം, സർവജ്ഞത്വം ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാനെ കുറിച്ച് അറിഞ്ഞാലല്ലേ നമുക്ക് ഭഗവാനിൽ ശരണാഗതി ചെയ്യാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മൾ ഭഗവത്ഗീതയൊക്കെ പഠിക്കണം എന്ന് പറയുന്നത്. ഭൗതിക ഐശ്വര്യങ്ങള് നോക്കിയിട്ട്
അതുപോലെ സുഖ അനുഭവങ്ങൾ വേണം. അതിലൊക്കെ അത്യാസക്തരായവർക്കും അത് കിട്ടിയില്ല എന്നോർത്ത് പരിഭ്രാന്തരായവർക്കും ഒന്നും ഭക്തിപൂർവം ഭഗവാനെ സേവിക്കാൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അവർക്ക് വ്യവസായാത്മിക ബുദ്ധി ഉണ്ടാവില്ല. അവര് അവ്യവസായികളാണ്. അവരുടെ ബുദ്ധി നിശ്ചയാത്മിക ബുദ്ധി അല്ല, വ്യവസായാത്മിക ബുദ്ധി അല്ല അവരുടേത് ഉണ്ടാവുക എന്ന്. അപ്പോ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നിശ്ചയാത്മിക ബുദ്ധി ആയിരിക്കണം നമ്മളുടെ, വ്യവസായാത്മിക ബുദ്ധി അല്ലേ, അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ജയാപജയങ്ങൾ നോക്കാതെ നമ്മൾ കർത്തവ്യങ്ങൾ ചെയ്യണം. ഒരു വ്യക്തി തന്റെ ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം നേടിയിരിക്കണം അല്ലെ. ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ വിമുക്തനായിട്ട് മനസ്സ് പ്രക്ഷുബ്ധനാകാത്ത ഒരു വ്യക്തി, ആ വ്യക്തി സ്ഥിതപ്രജ്ഞനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങളൊക്കെ നമ്മുടെ നിയന്ത്രണാധീനമാവണം. അതിനെയൊക്കെ നമ്മള് ഭഗവതോന്മുഖമാക്കണം. അങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. അറുപത്തിരണ്ടാമത്തെ ശ്ലോകം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗാൽ സംജായതേ കാമ കാമാത് ക്രോധോഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാവുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് അടുത്ത ശ്ലോകം കൂടെ വരുന്നുണ്ട്. അപ്പോ എന്താണ് ഈ ഏതൊരു പ്രശ്നത്തിനും കാരണം എന്താണ്? ഭൗതിക ആസക്തിയാണ്. ഓരോ ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാവുമ്പോൾ അത് നടന്നില്ലെങ്കിൽ പിന്നെ കാമം അത് ക്രോധമായിട്ട് മാറും അല്ലെ. വ്യക്തികളൊക്കെ കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ വഴുതി വീഴുന്നത് ഇതുകൊണ്ടാണ്. എപ്പോഴാണോ ഒരു വ്യക്തി പഞ്ചേന്ദ്രിയങ്ങളാൽ ലഭ്യമാവുന്ന സുഖങ്ങളെ ത്യജിക്കുക? അത് എങ്ങനെ? ആമ കണ്ടിട്ടില്ലേ? സ്വന്തം അവയവങ്ങളെ വേണ്ടാത്തപ്പോഴൊക്കെ അകത്തേക്ക് വലിക്കും അല്ലെ, വേണ്ടുന്നപ്പോ മാത്രമാണ് പുറത്തേക്ക് വരിക ഉള്ളൂ. അങ്ങനെ അതുപോലെ ഓരോ വ്യക്തി യോഗാവസ്ഥയിലാവണം. ഈ പഞ്ചേന്ദ്രിയങ്ങളെ ഇങ്ങനെ കണ്ടമാനം അഴിച്ചു വിട്ടേക്കരുത് വ്യാപരിക്കാൻ. പല പല വിഷയങ്ങളാണ് അല്ലെ ഭൗതിക ലോകത്തിലെ. ആ വിഷയങ്ങളിൽ മുഴുവനും വ്യാപരിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ വിടരുത്. ഇന്ദ്രിയങ്ങളെയൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യണം, കൺട്രോൾ ചെയ്യാൻ പൂർണ്ണമായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോ ഇന്ദ്രിയങ്ങള് സദാ പ്രവർത്തന നിരതമാണ്. അവയ്ക്ക് വിശ്രമമില്ല. എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ എന്താ ചെയ്യുക? ഭഗവത് സേവനത്തിൽ വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ആത്മീയ ആനന്ദം ഉണ്ടാവുക. അപ്പോൾ ഭൗതിക ആനന്ദങ്ങളൊക്കെ അവഗണിക്കാൻ സാധിക്കും. അതൊക്കെ വളരെ തുച്ഛമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും. അപ്പോ ഇതിന്റെ തുടർച്ചയായിട്ട് ഇവിടെ കണ്ടോ, പണം ഉണ്ടാക്കാനുള്ള ആസക്തിയിൽ പ്രവർത്തിക്കുകയാണ്. 63. ക്രോധാത് ഭവതി സമ്മോഹ സമോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പോ കാമം ആണ് ക്രോധമായിട്ട് മാറുന്നത് പറഞ്ഞു. ക്രോധത്തിൽ നിന്നാണ് സമ്മോഹം ഉണ്ടാവും, പിന്നെ ഓർമ്മപ്പിഴ ഉണ്ടാവും, പിന്നെ ബുദ്ധിനാശം ഉണ്ടാവും, പിന്നെയോ സർവനാശത്തിലേക്ക് പോവും അല്ലേ. അപ്പോ ആഗ്രഹങ്ങള് എങ്ങനെയാണ് ഉപേക്ഷിക്കുക? എല്ലാവർക്കും ഉണ്ടാവും ആഗ്രഹങ്ങള് അല്ലെ. ഇപ്പോ ഉദാഹരണത്തിന് വിശിഷ്ടമായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഭോജ്യങ്ങള് ഒക്കെ ഭക്ഷണമൊക്കെ കഴിക്കണം എന്നുണ്ട്. അതൊക്കെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ത്യാഗമാണോ? അല്ല അല്ലേ, അതിപ്പോ സാധ്യമല്ല. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? വിശിഷ്ട ഭോജ്യങ്ങളൊക്കെ നല്ല പവിത്രമായിട്ട് തയ്യാറാക്കിയിട്ട് ശുദ്ധമായി തയ്യാറാക്കി ഭഗവാന് സമർപ്പിച്ച ശേഷം അത് പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം അല്ലെ. അത് അപ്പൊ കൃത്രിമമായിട്ട് പരിത്യാഗമല്ല അല്ലെ. എന്തിനേയും അതുപോലെ ആത്മീയവൽക്കരിക്കുക, അതാണ് വേണ്ടത്. അങ്ങനെ നമുക്ക് ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് അങ്ങനെ പരിശീലിച്ച് വന്നാലേ, നമുക്ക് ഭഗവത് കൃപ കൂടെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് ആത്മീയത നമ്മളിൽ ഉണർന്നു വരാൻ തുടങ്ങും. അങ്ങനെ അല്ലാത്തവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലെ. ക്രോധിതരാവുക, ആ വ്യക്തിക്ക് വിവേകം നഷ്ടമാവുകയാണ് ചെയ്യുക. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടാവും. ഈ ക്രോധിതരാവുന്ന വ്യക്തികൾക്കോ ആ നിർദ്ദേശങ്ങളൊന്നും പിടിച്ചെടുക്കാൻ സാധിക്കില്ല. അതൊക്കെ വിസ്മരിക്കപ്പെടും അവർക്ക് അല്ലേ. അപ്പോ
നമ്മൾ ക്രോധിതരാവരുത്. ക്രോധം ഭഗവാനിലേക്കുള്ള നമ്മളുടെ ആ അകൽച്ചയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരാളെ കണ്ടുവോ? അയാളുടെ ആ എന്താ പറയാ, മനസ്സ് എപ്പോഴും സ്ട്രെസ്ഫുൾ ആണ് ഇല്ലേ? ഇപ്പോഴെല്ലാം മിക്ക ആളുകളും അങ്ങനെയാണ് അല്ലെ? ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് അവർക്ക് പ്രഷറാണ് അല്ലെ? അത് കുക്കർ പോലെയാണ്, പ്രഷറാണ് നിറച്ചിരിക്കണേ. നമ്മുടെ മനസ്സ് അതുപോലെ കുക്കർ പോലെയൊന്നും ആക്കി വെക്കരുത്. 64 രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. നമ്മൾ എന്താണ് അറിയേണ്ടത്? കൃഷ്ണനാണ് ഏതൊന്നിന്റെയും ഉടമയും ആസ്വാദകനും ഏവരുടെയും സുഹൃത്തും. അത് നമ്മൾക്ക് ബോധ്യം ഉണ്ടാവണം, ഉറപ്പുണ്ടാവണം. വ്യവസായാത്മിക ബുദ്ധി നമ്മൾ കണ്ടു അല്ലെ? ഇത് മനസ്സിലാക്കിയാല് സ്ഥിരചിത്തതയാർന്ന് സമാധാനം നേടാൻ സാധിക്കും നമുക്ക്. കൃഷ്ണനോട് ബന്ധപ്പെട്ടത് കൊണ്ട് ലഭ്യമാവുന്നതും സ്വയം വെളിപ്പെടുന്നതുമായിട്ടുള്ള ആ പ്രശാന്ത അവസ്ഥയുണ്ടല്ലോ, അതാണ് കൃഷ്ണാവബോധം. ശാശ്വത ശാന്തി കൈവരാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയ നിയന്ത്രണം വേണം അല്ലെ? ആദ്യം തന്നെ നമ്മൾ ക്രോധിതരാവുന്നത് നിർത്തണം. പിന്നെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഓരോരോ വിഷയങ്ങളിൽ വ്യാപരിക്കുന്നതും തടയണം. എന്നിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവതോന്മുഖമാക്കണം. അപ്പോ പ്രഭുപാദ് പറയുന്നുണ്ട്, നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെ അടക്കാനാവില്ല. എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. ഉദാഹരണമായിട്ട് ഇപ്പൊ കണ്ണ് ഭഗവത് രൂപം കാണാൻ, കാത് ഭഗവത് കഥകള് ലീലകളൊക്കെ കേൾക്കാൻ, നാവ് ഭഗവത് കീർത്തനം പാടാൻ അല്ലെ? മൂക്കോ ഭഗവാൻ അർപ്പിച്ച തുളസി മണക്കാൻ. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളെയും ഭഗവതോന്മുഖമാക്കുക, ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രയോജനപ്പെടുത്തുക. അങ്ങനെ വേണം നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ചെടുക്കാൻ. 66ാമത്തെ ശ്ലോകം. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാ ഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അശാന്തസ്യ കുതസുഖം. അശാന്തന് സുഖം എവിടെയാണ് ഉണ്ടാവുക അല്ലേ? അപ്പോ നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ച് വേണം നമ്മൾ ചെയ്യാൻ. എൻ്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകും എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടായാല് അത് വ്യാകുലതകളൊക്കെ നമ്മുടെ അകറ്റിത്തരും. ഇതാണ് വ്യവസായാത്മിക ബുദ്ധി. ഭഗവാനുണ്ട്. എൻ്റെ ഏത് പ്രതികൂല സാഹചര്യത്തിലും ഭഗവാൻ എനിക്ക് സുരക്ഷിതത്വം നൽകും എന്നുള്ള ആ നിശ്ചയദാർഢ്യമുണ്ടല്ലോ, നിശ്ചയാത്മിക ബുദ്ധി. അതാണ് വ്യവസായാത്മിക ബുദ്ധി. കൃഷ്ണാവബോധമില്ല എങ്കില് മനസ്സിന് ഒരു ആത്യന്തിക ലക്ഷ്യം തന്നെ ഉണ്ടാവില്ല. അതിനാലോ മനസ്സ് അസ്വസ്ഥമായി പോകും. നമ്മള് പഠിച്ചിട്ടുണ്ട്, വിശ്വനാഥൻ പിതാവ് നമുക്കെല്ലാം വിശ്വധാത്രി ചരാചര മാതാവും അച്ഛനും പുനരമ്മയുമുണ്ടല്ലോ രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും. അങ്ങനെ ഒരു ബോധം ഉണ്ടാവണം നമുക്ക്. എന്താ ബോധം ഉണ്ടാവണ്ടേ? എൻ്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകും. വ്യവസായാത്മിക ബുദ്ധി അല്ലെ? നിശ്ചയാത്മിക ബുദ്ധി വേണം. ഹരേ കൃഷ്ണ. 68 തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഇനി യോഗി, ജ്ഞാനി എന്നൊക്കെ പല പല പേരുകളിൽ വരും. ഇവിടെ പറയുന്ന സ്ഥിതപ്രജ്ഞൻ. അപ്പോ പരിശീലനം കൊണ്ട് ഒരാള് ഇന്ദ്രിയ നിയന്ത്രണം നേടണം എന്നാണ്. മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാൻ സാധിക്കില്ല ഇന്ദ്രിയങ്ങളെ. ഭഗവത് സേവന നിരതമാക്കണം ഇന്ദ്രിയങ്ങളെ. കൃഷ്ണാവബോധം കൊണ്ടേ ഒരു വ്യക്തി സ്ഥിതപ്രജ്ഞനാവുള്ളൂ. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉറവിടം, എല്ലാവരുടെയും സുഹൃത്ത്, എല്ലാത്തിൻ്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്. ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം അറിയുന്ന ഒരാൾക്ക് ആളാണ് സ്ഥിതപ്രജ്ഞൻ. വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ പരിശീലിക്കേണ്ട കലയാണ് ഇന്ദ്രിയ നിയന്ത്രണം എന്നുള്ളത്. ആർട്ട് ഓഫ് ലിവിങ് അല്ലേ? അങ്ങനെ
അതറിയുന്ന ആ ഇന്ദ്രിയ നിയന്ത്രണത്തിനുള്ള കഴിവുള്ള ആളാണ് സാധകൻ, മുക്തിക്ക് യോഗ്യനായിട്ടുള്ള ആള്. വിഷയചിന്ത പോലും ഒഴിവാക്കണം. ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയ നിഗ്രഹം കൊണ്ടൊന്നും പ്രയോജനം ഇല്ല. ഇപ്പൊ മോശം കാര്യങ്ങൾ ഞാൻ ഇനി കാണില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചു വിചാരിക്കാം. പക്ഷേ മനസ്സിൽ അതെല്ലാം ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലോ കാര്യമുണ്ടോ? അപ്പോ ഈ ശരീരമാണ് ഞാൻ എന്നുള്ള ബോധത്താലെ ഒന്നും അവകാശപ്പെടാതിരിക്കുക. ഈ ലോകത്തിൽ ഒരു വസ്തുവിലും ഉടമസ്ഥാവകാശമില്ലാതെ വേണം ജീവിക്കാൻ. അതാണ് കൃഷ്ണാവബോധം. ഏതൊന്നിന്റെയും ഉടമ അത് കൃഷ്ണനാണ്, അല്ലേ? അത് അങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ. ഹരേ കൃഷ്ണ. അപ്പോ ഒരു ഇന്ദ്രിയത്തിനെ നിയന്ത്രിച്ചാൽ തന്നെ അതിയായ ശക്തി, ഊർജമാണ് നമ്മിൽ ഉണ്ടാവുക. കാണിക്കുന്ന ഒരു ഉദാഹരണത്തിൽ ഒരു കഥ പറയട്ടെ. ഗാന്ധാരി നമുക്കറിയാം, മഹാഭാരതത്തിലെ ഉജ്ജ്വല കഥാപാത്രം. അപ്പൊ വിവാഹത്തിന് മുമ്പ് തന്നെ കണ്ണുകൾ അടച്ചുകെട്ടി. എന്താ കാരണം? വരൻ, പ്രതിശ്രുത വരൻ അന്ധനാണ് എന്നറിഞ്ഞുകൊണ്ട് എനിക്കും ഇനി കാഴ്ച വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കാലം, ഇത്രയും കാലം ജീവിച്ചു. യുദ്ധത്തിൽ ഇപ്പോ മകൻ ദുര്യോധനൻ തോൽക്കാരായിട്ടുള്ള ഘട്ടത്തില് ഗാന്ധാരി പറയാണ്, മോനെ, നീ എൻ്റെ മുന്നില് പൂർണ്ണ നഗ്നനായിട്ട് വരിക. ഞാൻ എൻ്റെ കണ്ണിന്റെ കെട്ടഴിച്ചിട്ട് മുഴുവൻ ബലവും നിന്റെ ശരീരത്തിലേക്ക് ആവാഹിക്കും. പിന്നെ നിന്നെ ഒരാൾക്കും വധിക്കാനാവില്ല എന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം കുളിച്ച് അമ്മയുടെ അടുത്തേക്ക് പോവാണ് ദുര്യോധനൻ. കൃഷ്ണൻ ഇതൊക്കെ അറിയാലോ. കൃഷ്ണൻ അറിഞ്ഞ് ദുര്യോധനന്റെ നേരെ വരികയാണ്. ചോദിച്ചു, എവിടേക്കാ ദുര്യോധന ഈ രൂപത്തിൽ പോകുന്നത് എന്ന് ചോദിച്ചു. പറഞ്ഞു, അമ്മ ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഓ, നീ മകനൊക്കെ തന്നെ, എന്നാലും നീ ഇപ്പൊ ഒരു പുരുഷനല്ലേ, അമ്മയുടെ മുമ്പില് എന്ന് പറയാണ്. ഒരു ഇല കൊണ്ടെങ്കിലും നഗ്നത മറയ്ക്കൂ എന്ന് പറയാണ്. ഓ, ശരിയാണല്ലോ ദുര്യോധനന് തോന്നി. വേഗം ഒരു ഇലയെടുത്ത് മറച്ചു. ചെന്നു ഗാന്ധാരി കണ്ണുകളുടെ കെട്ടഴിച്ചു, തുറന്ന് ശരീരമാകെ കണ്ണോടിച്ചു ദുര്യോധനന്റെ. ദുര്യോധന, നീ ഇല വെച്ച് മറച്ച ഭാഗം ഉണ്ടല്ലോ, അത് ദുർബലമായേക്കാം. ബാക്കി ഭാഗമെല്ലാം വജ്രം പോലെ ബലപ്പെട്ടു, അല്ലേ? ഭീമൻ എന്താ ചെയ്തേ? തൊടഭാഗം തകർത്തിട്ടാണ് ആ ദുര്യോധനനെ വധിക്കുന്നത്. അപ്പോ ഈ പ്രപഞ്ചത്തിന്റെ ശക്തി അപാരാണ്, അല്ലേ? അപ്പോ ഈ 2-ാം അധ്യായം എന്ന് പറയണത് ഭഗവത്ഗീതയുടെ മുഴുവൻ സാരസംഗ്രഹമാണ് എന്ന്. എന്നാൽ ഇത് കഴിയുമ്പോൾ ഭഗവത്ഗീത അവസാനിച്ചിട്ടുണ്ടോ? ഇല്ല. അർജുനൻ സംശയങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ അതിന് മറുപടികൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. നാളെ 3-ാം അധ്യായം കർമ്മയോഗം. ആത്മാരാമ ജീവിതമാണോ ശ്രേഷ്ഠം? പിന്നെന്തിന് ഞാൻ യുദ്ധം ചെയ്യുന്നു? ഇതെല്ലാമാണ് അടുത്ത അധ്യായത്തില് ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. കൃഷ്ണാവബോധം കൊണ്ടുവേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരു സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ച് വലിയ അധ്യായമായിരുന്നു കേട്ടോ. ഓരോ 5 മിനിറ്റ് കൂടുതൽ വേണ്ടി വന്നു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇന്ന് പറഞ്ഞ വിഷയത്തിലുള്ള സംശയങ്ങൾ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.